പി കെ കുഞ്ഞാലിക്കുട്ടി വീണ്ടും കേരള രാഷ്ട്രീയത്തിലേക്ക്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ ചുമതല കുഞ്ഞാലിക്കുട്ടിയെ ഏൽപ്പിക്കാൻ മുസ്ലിം ലീഗിന്റെ ഉന്നതാധികാര സമിതി തീരുമാനിച്ചതോടെയാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്കുള്ള കുഞ്ഞാലിക്കുട്ടിയുടെ മടങ്ങിവരവിന് കളമൊരുങ്ങുന്നത്. കുഞ്ഞാലിക്കുട്ടി ഇതുവരെ വഹിച്ചു വന്നിരുന്ന ദേശീയ സമിതിയുടെ ചുമതല ഇ ടി മുഹമ്മദ് ബഷീറിന് കൈമാറാനും ഉന്നതാധികാര സമിതി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. മുതിർന്ന നേതാവ് ഇ അഹമ്മദ് അന്തരിച്ചതിനെ തുടർന്ന് നടന്ന മലപ്പുറം ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച് എം പി ആയതോടെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പാർലമെന്റിലെത്തിയത്. പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനമേറ്റെടുത്ത് ദേശീയ രാഷ്ട്രീയത്തിലേക്കും അദ്ദേഹം തന്റെ തട്ടകം മാറ്റി. 2014 പൊതു തിരഞ്ഞെടുപ്പിൽ യു പി എ മുന്നണിക്ക് അധികാരം കിട്ടിയാൽ കുഞ്ഞാലിക്കുട്ടിയെ കേന്ദ്രമന്ത്രിയാക്കാം എന്നായിരുന്നു ലീഗിന്റെ ആലോചന. അതുണ്ടാകാതെ വന്നതോടെ കേരളത്തിലേക്ക് തന്നെ കളം മാറാൻ ആലോചിക്കുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി. തദ്ദേശ ഭരണ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെ ചുമതലയാണ് ഉന്നതാധികാര സമിതി കുഞ്ഞാലിക്കുട്ടിക്ക് കൈമാറിയിരിക്കുന്നത്. ഫലത്തിൽ പാർട്ടിയിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നിയന്ത്രണവും കുഞ്ഞാലിക്കുട്ടിക്കായിരിക്കും. വെൽഫെയർ പാർട്ടിയുമായുള്ള സഖ്യമടക്കം ആസൂത്രണം ചെയ്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ലീഗിനെ ഒരുക്കിയ കുഞ്ഞാലിക്കുട്ടി ഇനി പൂർണ്ണമായും കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വീണ്ടും നിയമസഭയിലേക്ക് മത്സരിച്ചേക്കും എന്നാണ് സൂചന. കുഞ്ഞാലിക്കുട്ടിയുടെ മടങ്ങിവരവ് ലീഗ് രാഷ്ട്രീയത്തിലെ സ്വാധീന കേന്ദ്രമാക്കി അദ്ദേഹത്തെ വീണ്ടും മാറ്റും. യു ഡി എഫിലെ സമവാക്യങ്ങളിലും അദ്ദേഹം സ്വാധീനം ചെലുത്തും. അത് ഏറ്റവും പ്രകടമാവുക ഘടകകക്ഷിയായ കോൺഗ്രസിൽ തന്നെയായിരിക്കും. എല്ലാ താല്പര്യത്തിനും അപ്പുറം പ്രായോഗിക രാഷ്ട്രീയത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടിക്കുള്ള മിടുക്കാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹത്തെ മടക്കിക്കൊണ്ടുവരാൻ മുസ്ലിം ലീഗിന് പ്രധാന കാരണമായി മാറിയത്.